അപ്പോൾ ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എന്താ? നമ്മൾ വയനാട്ടിലേക്ക് പോകാൻ പോകും. ട്രിപ്പല്ല, എന്താ അച്ഛൻ എക്സാം ഡ്യൂട്ടി നമ്മുടെ കൂടെ പോവാണ്. യെസ്. അപ്പം അതിന് ഫുഡ് പാക്ക് ചെയ്തിട്ട് കുറച്ച് എടുക്കാണ് നമ്മൾ. കാണിച്ചു തരാം. സമയം ഏകദേശം എത്ര മണിയിട്ടുണ്ടാവും? 9 അല്ല 10. വേഗം ഇറങ്ങാമല്ലോ. ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നു. സമയം ഇപ്പം തന്നെ എത്ര മണിയായി? നല്ല ലേറ്റ് ആയിട്ടുണ്ട്. 10:30. ഒരു 11 ആകുമ്പോഴേക്കും ഇറങ്ങണം. അപ്പം ഞാൻ റെഡി ആവട്ടെ. നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ചോറ് പാക്ക് ചെയ്തെടുക്കുക അല്ലേ? അല്ല, വാട്ടി സാധനം പിടിച്ചോറിലെ ഒരു സ്പെഷ്യൽ ഐറ്റം ഇതോ? നമ്മുടെ വീട്ടിലൊരു പ്രധാന സാധനം അല്ലേ? നമ്മൾ 2 അച്ചാറുണ്ട് അല്ലേ? നമ്മൾ വീട്ടിലുണ്ടാക്കിയത്. ഗ്യാപ്പിലൊക്കെ സൗകര്യല്ലേ? ഓ, നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ബീട്രൂട്ടും നാരങ്ങ ഡ്രൈ ആക്കിയത് ഒന്നിച്ചെടുത്ത് കാണുന്നുണ്ടോ? ഓക്കെ. നമ്മളെ വീട്ടിൽ അധിക ദിവസം ചോറിന് പരിപ്പല്ലേ? ഉപ്പേരി ഉണ്ടാക്കാണെങ്കിൽ അധികവും ക്യാബേജും. നല്ല സ്പെഷ്യൽ ഇഞ്ചിക്കറി ഉണ്ട്. കാര്യം ഇഞ്ചിക്കറി ഒന്നും മോശമാവാത്ത സാധനമാണ്. തൈര് തേങ്ങ കൂട്ടി അരച്ചതാണ്. നടുവിലൊന്ന് ഒഴിച്ചു. ഇഞ്ചിക്കറിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നാരങ്ങ അച്ചാറിൻ്റെ ഉണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ അധികം ചെയ്തിട്ടുണ്ട് അല്ലേ? നാരങ്ങ അച്ചാറും നമ്മൾ ചെയ്തു. അപ്പോൾ നമ്മൾ വേറെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കൊറിയ പപ്പടം ഇതിൻ്റെ അകത്താക്കി വെച്ചു. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങാണ്. ഫുൾ സെറ്റ് പോവാം. ലെറ്റ്സ് ഗോ. ഇത് അമ്മ കാണിക്കാൻ ചിരി നോക്ക്. പിന്നെ അമ്മ എത്ര കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കും. ഇത് ഞാൻ ചെയ്തത്. യെസ്, നല്ല രസമുണ്ട്. ഇത് അമ്മമ്മേൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ചരട് കൊണ്ടൊന്നും ഞാൻ ചുട്ടി കെട്ടിയതാ. പിന്നെ എവിടെയും കൂടെ ഉണ്ട്. അയ്യോ, എന്ത് ഇതേതാ സാധനം? നല്ല മണി പ്ലാന്റ് കുറച്ചൊക്കെ വാടിപ്പോയി. നമുക്ക് ഏതെങ്കിലും ഒരു ചെടിയിൽ എന്തെങ്കിലും ഒരു വാടിപ്പോയാലോ പൊട്ടിപ്പോയാലോ ഉണങ്ങിപ്പോയാലോ അല്ല അമ്മേൻ്റെ ഒരു സങ്കടം. അമ്മക്ക് മാസ്ക്, അമ്മേൻ്റെ മാസ്ക്. വണ്ടിയിൽ മാസ്ക് വേണോ? വണ്ടിയിലും വേണോ? ഇറങ്ങാം. എന്നാല് ഇറങ്ങാം. ഇപ്പം നമ്മൾ എവിടെ പോകുന്നതിന് മുമ്പും അമ്മേൻ്റെ ഒരു കലാപരിപാടിയാണ് ഇത്. വാതിലടിച്ച് അപ്പടെ എന്ത് ചെയ്യണം? നമുക്ക് ചെടിക്കെല്ലാം വെള്ളം വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വരും. 4 ദിവസം. ഇത്രയും പോരെ? മഴയുണ്ട? ചെറുങ്ങനെ മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഉണ്ട് അല്ലേ? നമ്മളിപ്പോ ചുരം കയറാൻ പോവാന്നല്ലേ അമ്മ? തുടങ്ങിയോ? അപ്പൊ ചുരം കയറി തുടങ്ങി. അപ്പൊ ഇനി
goodbye. They all see that it's a lie. 'Cause we always give it one last try. Yeah, you've watched me break 1,000 times. Now I'm all alone, 'cause you never show. You say you will, but then you don't. That's how it goes. Don't wanna know. I'm turning off my mind so I get by. I just wanna be happy, happy tonight. In the morning, I'ma leave without giving a warning. I'ma leave without giving a. But every time we say goodbye, we all know that it's a lie. Now I'm all alone, 'cause you never show. You say you will, but then you don't. That's how it goes. Don't wanna know. Turning off my mind so I get by. I just wanna be happy, happy tonight. Happier tonight. Kept me waiting for you in the morning. I'ma leave without giving a warning. I'ma leave without giving a. But every time we say goodbye, we all know that it's a lie. I just wanna be happy. Every time we say goodbye, they all see that it's a lie. Say goodbye, they all see that it's a lie. Say goodbye, you say you will, but then you don't. That's how it goes. Don't wanna know. I'm turning off my mind so I get by. I just wanna be happy, happy tonight. Happier tonight. രാത്രിത്തെ ഫുഡ് വന്നു. എന്താ വാങ്ങിച്ചേ? പൊറോട്ട, ബട്ടർ ചിക്കൻ, പിന്നെ സാൻഡ്വിച്ച് അല്ല, ഫ്രൈഡ് റൈസ്. ചിക്കൻ ഫ്രൈഡ് റൈസും പൊറോട്ട ഇതൊക്കെ അല്ലേ. നമ്മൾ രണ്ടാളും ഇപ്പോൾ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് അല്ലേ, അമ്മയും മോളും കൂടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫുഡ് വന്നു. മണടിച്ചു, വേഗം തീർന്നു. അപ്പോൾ ഈ ഫുഡ് കഴിക്കച്ചേ. ഇന്ന് ഫുഡ് വന്നു. ചിക്കൻ ഫ്രൈഡ് റൈസ്, ഇത് പിന്നെ സാലഡ്, ഇത് ബട്ടർ ചിക്കൻ, പൊറോട്ട. മതിൽ മണം. നല്ല സോഫ്റ്റ് ആയിട്ടില്ല പൊറോട്ട അല്ലേ അമ്മ? പിന്നെ കഴിക്കാല്ലേ. അപ്പോൾ രാത്രി ഇപ്പോൾ ഒരു 10:30-11 മണി ആവാനായി. ഇപ്പോൾ കിടന്നുറങ്ങട്ടെ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് അടുത്ത ബെല്ലുകൾ അമർത്താൻ മറക്കണ്ട. ബൈ. ഇനി ബാക്കിയുള്ള വ്ളോഗ്സ് ഓരോ ദിവസത്തത് എടുത്തെടുത്തായിട്ട് വരും എപ്പോഴെങ്കിലുമൊക്കെ. ഓക്കെ, ബൈ.